നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഒരു ജിഗ്സോ പസിൽ എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കുക എന്നാണ് കാണിക്കുന്നത്. വേസ്റ്റ് കാർഡ്ബോർഡ് വെച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ ഒരു കാർഡ്ബോർഡ് പീസ് എടുക്കുന്നുണ്ട്. എന്നിട്ട് 9 സെൻറ്റിമീറ്ററിൻ്റെ ഒരു സ്ക്വയർ വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ സ്ക്വയറിൻ്റെ എല്ലാ സൈഡിലും 1.5 സെൻറ്റിമീറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒന്ന് ലൈന് വെച്ച് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു സ്ക്വയറും കൂടെ കിട്ടും. ഇനി നമ്മൾ ഈ ഉള്ളിലത്തെ സ്ക്വയറിന് 2 സെൻറ്റിമീറ്റർ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനെയും ജോയിൻ ചെയ്തിട്ട് ഇങ്ങനെ ലൈൻസ് വരയ്ക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുറേ കുഞ്ഞു കുഞ്ഞു സ്ക്വയേഴ്സും കൂടെ കിട്ടും. ഇനി നമ്മൾ ഈ സ്ക്വയർ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതേ അളവിലുള്ള ഒരു സ്ക്വയറും കൂടെ നമ്മൾ ഈ കാർഡ്ബോർഡിൽ നിന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ 2 പീസാണ് നമുക്ക് കിട്ടുക. ഇനി നമ്മൾ കുറേ മാർക്കിങ്സ് ചെയ്തിട്ടുള്ള ഈ ഒരു കാർഡ്ബോർഡിൽ നിന്ന് ഈ ഉള്ളിലത്തെ സ്ക്വയർ മാത്രം നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കട്ടറാണ്, ബ്ലേഡൊന്നും യൂസ് ചെയ്യാതെ. അപ്പോൾ അതിൻ്റെ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാനിവിടെ കാർഡിൽ കൊടുക്കാം. ഇനി ആ സ്ക്വയർ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമുക്കൊരു ഫ്രെയിം പോലെ കിട്ടും. ആ ഒരു ഫ്രെയിം നമ്മൾ സെക്കൻഡ് പീസ് സ്ക്വയർ കാർഡ്ബോർഡിലേക്ക് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉണങ്ങുന്ന സമയം കൊണ്ട് നമുക്ക് ബാക്കി പണിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത ആ കുഞ്ഞി സ്ക്വയറില്ലേ, ആ ഒരു സ്ക്വയറിനെ ഇതുപോലെ ഒരു വൈറ്റ് പേപ്പറിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എക്സ്ട്രാ വരുന്ന ആ വൈറ്റ് പേപ്പറൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ നേരത്തെ ചെയ്ത ആ ഒരു ഫ്രെയിമിനും കൂടെ വൈറ്റ് പേപ്പർ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ വരച്ച ഈ ഒരു സ്ക്വയർ പീസില്ലേ, അതിൽ നിന്ന് ഒരു സ്ക്വയർ പീസ് നമ്മൾ എടുത്ത് കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഇനി ബാക്കിയുള്ള പീസിൽ നമ്മൾ ഒരു പിക്ചർ വരച്ചു കൊടുക്കുന്നത്. ഇഷ്ടമുള്ള പിക്ചർ വരയ്ക്കാം. ഞാനിപ്പോൾ ഹെല്ലോക്കിറ്റിയുടെ പിക്ചറാണ് വരയ്ക്കുന്നത്. യൂണിക്കോണിൻ്റെ പസിലും ചെയ്തിട്ടുള്ളത് ഞാൻ മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് ഏത് ക്യാരക്ടറാണോ ഇഷ്ടം അതിനനുസരിച്ച് നമ്മളൊന്ന് വരച്ചു കൊടുക്കുക. ഇനി നമ്മൾ ഈ ഓരോ പീസായിട്ട് സ്ക്വയേഴ്സ് നമ്മൾ കട്ട് ചെയ്തെടുക്കാനാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് കുറേ കുഞ്ഞു കുഞ്ഞു സ്ക്വയർ പീസസ് കിട്ടും. ഇനി നമ്മൾ ഇതിനെ ഒന്ന് ഈ ഒരു ഫ്രെയിമിലേക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. അറേഞ്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യാൻ പറ്റും. ഇനി ഈ ഫ്രെയിമിന് ജസ്റ്റ് നമുക്ക് ഇഷ്ടമുള്ള പോലെ ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കാം. നമ്മളുടെ പസിൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇനി ഇത് കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുട്ടികൾക്കൊക്കെ എന്തായാലും ഉണ്ടാക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതായിരുന്നു സപ്പോർട്ടിനൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. താങ്ക് യു സോ മച്ച്.